ഫ്രണ്ട്സ്, ഇത് റേഡിയോ നെയ്തൽ 107.8 FM നെയ്തൽ നുറുങ്ങുകൾ. ഞാൻ ഇന്ന് പറയുന്നത് ബൗദ്ധിക വിപ്ലവത്തെ കുറിച്ചാണ്. അങ്ങനെ കേൾക്കുമ്പോൾ എന്തോ ഒരു പുതിയ സംഭവം പറയാൻ പോകുന്നു എന്ന് വിചാരിച്ചേക്കാം. അങ്ങനെ വിചാരിക്കണ്ട, ഇതൊരു പഴയ കാര്യമാണ്. ഡെക്കാർട്ട് എന്ന് പറയുന്ന ഒരു ചിന്തകനുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഐ എക്സിസ്റ്റ് ബിക്കോസ് ഐ തിങ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിലനിൽക്കുന്നത്, ഞാൻ ജീവിച്ചിരിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ മനുഷ്യാസ്തിത്വത്തിന്റെ അടയാളം ചിന്തയാണ്. ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാകണമെങ്കിൽ അയാൾ ചിന്തിക്കുന്നവനാകണം. എന്ന് പറഞ്ഞാൽ ഒരു കർമ്മം മനുഷ്യകർമ്മമാകണമെങ്കിൽ അത് ചിന്തയിൽ നിന്നും ആലോചനയിൽ നിന്നും ഉത്ഭൂതമാകുന്നതാകണം. ഒരു കർമ്മം മനുഷ്യ കർമ്മമാകണമെങ്കിൽ അത് ചിന്തയിൽ നിന്ന് ഉത്ഭൂതമാകുന്നതാകണം. അതാണ് അതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിൽ ഇത് വളരെ നല്ല ഒരാശയമാണ്. പക്ഷെ ഇതിനൊരു കുഴപ്പമുണ്ട്. ഇതൊരു മുതലാളിത്ത വരേണ്യവർഗ ബൗദ്ധിക ചിന്തയാണ്. ഇത് അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. എന്താന്ന് വെച്ചാൽ, ആരാണ് ബുദ്ധിമാൻ, അതാരാണ് നിശ്ചയിക്കുന്നത്? ആരൊക്കെയോ കൂടി ബുദ്ധിമാനെ നേരത്തെ കൂട്ടി തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. ഒരു സ്കൂളിൽ ചെന്നിട്ട് ബുദ്ധിമാനായ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിയെ കൊണ്ടുവരും. പക്ഷെ ആലോചിച്ചു നോക്കൂ, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടിയാണോ ഏറ്റവും ബുദ്ധിമാനായ കുട്ടി? പരീക്ഷയിൽ കിട്ടിയ 100 മാർക്ക് ജീവിതത്തിൽ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആരാണിത് നിശ്ചയിക്കുന്നത്? ഇത് വലിയ പ്രശ്നമാണ്. അങ്ങനെ ആരൊക്കെയോ നിശ്ചയിക്കുന്ന ബുദ്ധിവിശേഷങ്ങളിൽ ചിലരൊക്കെ മാന്യന്മാരായും സമൂഹത്തിലെ മുഖ്യധാരയില് വലിയ പ്രാഗൽഭ്യത്തോടെയും നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബുദ്ധിയില്ല എന്ന് ആരൊക്കെയോ വിചാരിക്കുന്ന വിധി എഴുതുന്ന കുറെ പേര് ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ഈ രംഗത്ത് വലിയൊരു വിപ്ലവമായിട്ട് വന്ന ഒരു വ്യക്തിയുണ്ട്, ഹോവാർഡ് ഗാർഡ്നർ എന്നാണ് അദ്ദേഹത്തെ അറിയുന്നത്. അദ്ദേഹം ഒരു പുതിയ തിയറി കൊണ്ടുവന്നു, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ് ഈസ് നോട്ട് സിംഗുലാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബുദ്ധി എന്ന് പറയുന്നത് ഏകമാന സ്വഭാവമുള്ളതല്ല, ബഹുമുഖ സ്വഭാവമുള്ളതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം 9 തരം ബുദ്ധിവിശേഷങ്ങളെ കുറിച്ച് പറഞ്ഞു. 1, വെർബൽ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ്. 2, ലോജിക്കൽ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ്. 3, മ്യൂസിക്കൽ ഇന്റലിജൻസ്. 4, ബോഡിലി കിനസ്തെറ്റിക് ഇന്റലിജൻസ്. 5, വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ്. 6, ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്. ഇന്ത്രപേഴ്സണൽ ഇന്റലിജൻസ്. നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്. എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ്. ഇങ്ങനെ 9 തരം ബുദ്ധിവിശേഷങ്ങളെ അദ്ദേഹം ഐഡന്റിഫൈ ചെയ്യുകയും സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ വരുമ്പോൾ ഈ ഓരോന്നും ഒരാളിലുണ്ട് എന്നല്ല, എല്ലാവരും ഈ 9 തരം ബുദ്ധിവിശേഷങ്ങളുടെ ഒരു കൂടിവരവാണ് ഓരോരുത്തരിലും ഉള്ളത്. ചില വിശേഷങ്ങൾ കൂടിയിരിക്കും എന്ന് മാത്രം. അതാണ് അദ്ദേഹം പറഞ്ഞ തിയറി. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ബുദ്ധിമാന്മാരാണ്, എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിയുണ്ട്. അപ്പോൾ ബുദ്ധിയെ സാമാന്യവൽക്കരിച്ചു. മന്ദബുദ്ധി എന്ന് പറയുന്നത് പോലും ഇവിടെ ഒരു ബുദ്ധിയാണ്. അതിലുമുണ്ട് ഒരു ബുദ്ധിവിശേഷം. നമ്മൾ കേട്ടിട്ടില്ലേ ഓട്ടിസത്തെ കുറിച്ച്? ഓട്ടിസം പോലും ബുദ്ധിവിശേഷങ്ങളുടെ ഒരു കൂടിയ തലമാണ് എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ വലിയ വിപ്ലവം കൊണ്ടുവന്നതാണ് ഹോവാർഡ് ഗാർഡ്നർ. ഒരു ഏകമാന സ്വഭാവമുള്ള ബുദ്ധിവിശേഷത്തിൽ കുറെ പേരെ ഉയർന്ന തലങ്ങളിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നെങ്കിൽ അതിനെ ജനകീയവൽക്കരിച്ച് എല്ലാവരിലുമുള്ള ബുദ്ധിവിശേഷങ്ങളെക്കുറിച്ച്, സർവജനത്തിനുമുള്ള ബുദ്ധിവിശേഷങ്ങളെക്കുറിച്ച് വളരെ വ്യാപകമായി പ്രചരിപ്പിച്ച മൾട്ടിപ്പിൾ ഇന്റലിജൻസ് സമൂഹത്തിൽ ഒരു പുതിയ വിപ്ലവം തന്നെ കൊണ്ടുവന്നു. അതാണ് നമ്മൾ പറയുന്ന ബൗദ്ധിക വിപ്ലവം. ഈ ബൗദ്ധിക വിപ്ലവം എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൽ എല്ലാവരെയും പുതിയൊരു മാനത്തിലേക്ക്, പുതിയൊരു ജീവിത സാധ്യതയിലേക്ക് ഉയർത്തുന്നുണ്ട്. അത് കൂടുതൽ നന്മയുളവാക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.